ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലിങ്ക് കിട്ടില്ലേ? ഓ, ഒന്ന് ലിങ്ക് വന്നിട്ടില്ല അല്ലേ? ലിങ്കിലാണ് നമ്മൾ കയറിയത്. ആ, ലിങ്ക് ഇട്ടിട്ടില്ലെന്ന്, അതാണ് ഗ്രൂപ്പിൽ ചോദിക്കുന്നുണ്ട് ലിങ്ക്. ഹരേ കൃഷ്ണ. മാതാജി, രതി മാതാജി ഒന്ന് ലൈവ് പോസ്റ്റ് ചെയ്തു. മാതാജി ഇല്ല തോന്നുന്നു, അമ്പലത്തിൽ പോന്ന് പറയണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. കേട്ടോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ലൈവ് ഒന്ന് പോസ്റ്റ് ചെയ്തോളൂ ഗ്രൂപ്പിലേക്ക്. പറ്റുമോ ചെയ്യാൻ? നോക്കട്ടെ മാതാജി, ഞാൻ ചെയ്യാം. ഇല്ലെങ്കിൽ ശോഭന മാതാജി ഉണ്ടോ? ഇല്ലല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 18 ഭക്തിരസാമൃതസിന്റെ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. ഇതാണ് 18ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? കട്ടാവുന്നുണ്ടോ? രാവിലെ ക്ലാസ് ആർക്കൊന്നും കേൾക്കണ്ടായിരുന്നില്ല, നെറ്റ് പ്രോബ്ലം വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർത്തിയിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുകയാണ്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ ഹർഷോന്മത്ത പ്രേമി, അതായത് നമ്മൾ പറഞ്ഞ കൃഷ്ണോന്മുഖമായിട്ട് ഭഗവാന് അനുകൂലമായിട്ട് ഭഗവാനോട് ബന്ധപ്പെടുത്തിയിട്ട് ആ ഹർഷോന്മത്ത പ്രേമം അത്രയും ആ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടുള്ള ഒരു അവസ്ഥ അല്ലെ, ഒരു പ്രേമത്തിന്റെ ഒരു അവസ്ഥ, അത് വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഒന്നെന്താണ്? തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം.
അപ്പോ ഇങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ദിവസം മുഴുവനും ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഒരു സമയത്ത് വെറുതെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും, അതായത് ഒരു മടിയോ ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ കൂടാതെ തന്നെ സേവനം ചെയ്യാനാണ് ഇവരുടെ ആഗ്രഹം. ഒന്നാമത്തെ പോയിന്റ്. അപ്പൊ ഇവരെപ്പോഴും എങ്ങനെയായിരിക്കും? ഭയങ്കര ഉത്സാഹിയായിരിക്കും. എല്ലാം നന്നായിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമുള്ളവരായിരിക്കും. ഒരിക്കലും അലസത ഉണ്ടാവില്ല അവർക്ക്. അവര് വ്യതിചലനം കൂടാതെ, യാതൊരു വ്യതിചലനം കൂടാതെ ദിവസം മുഴുവനും ഭഗവാന്റെ സേവനം നടത്താനായിട്ട് ആഗ്രഹമുള്ളവരായിരിക്കും. ഒന്നാമത്തെ പോയിന്റ്. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിട്ടും എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു എന്താ പറയാ, അടക്കമുള്ളവെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അടക്കമുള്ളവനായിരിക്കും. അതുപോലെ തന്നെ സ്ഥിര പരിശ്രമിയായിട്ട് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ ഒരു സ്ഥിരോത്സാഹവും അതൊക്കെ ആർക്ക് ഉണ്ടാവും? ആ വ്യക്തിക്ക് ഉണ്ടാവും. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് എപ്പോഴും എങ്ങനെയായിരിക്കും? ആസക്തി ഉണ്ടാവില്ല, അനാസക്തനായിരിക്കും ആ വ്യക്തി. താൻ നൽകുന്ന സേവനത്തിന് ഭൗതികാദരം പോലും ആഗ്രഹിക്കുന്നില്ല. താൻ ഭഗവാന് സേവനം അർപ്പിക്കുമ്പോൾ അതിന് ഭൗതികമായിട്ടുള്ള ആദരങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പൊ എപ്പോഴും എന്താ വിശ്വസിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം തനിക്ക് എപ്പോഴും ഉണ്ടാകുന്ന ആ വ്യക്തി ഉറച്ച് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. ആ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. വിശ്വസ്തയുടെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരനാണ്. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കാനായിട്ട് തൽപരനാണ് അദ്ദേഹം. ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനായിട്ട് തൽപരനാണ്. എപ്പോഴും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ചൊക്കെ വർണ്ണിക്കാനായിട്ട് എപ്പോഴും ആഗ്രഹമുള്ള വ്യക്തിയാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നടന്ന പവിത്രമായ സ്ഥലത്ത് താമസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തി അത്രയും സന്തുഷ്ടനായിരിക്കും അവിടെ താമസിക്കാനായിട്ട്. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ താമസിക്കാനായിട്ട് വളരെ ആഗ്രഹിക്കുന്ന, ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരിക്കും. അതാണ് ഒരു ഹർഷോന്മത്ത പ്രേമിയുടെ ഗുണങ്ങൾ പറയുന്നത്. ഒന്നാമത്തേത് തന്നെ ഭയങ്കര ഉത്സാഹിയായിരിക്കും. പിന്നെ രണ്ടാമത്തേത് തന്നെ ഉത്സാഹിയായിരിക്കും. ദിവസം മുഴുവനും ഒരു വ്യതിചലനം കൂടാതെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിട്ടും എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭക്തിയിൽ മുന്നേറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഭക്തിയില് ഇനിയും മുന്നേറാൻ വേണ്ടി ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ശ്രമം അത് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരു അടക്കം ഉണ്ടാവും അദ്ദേഹത്തിന്. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. പിന്നെ നൽകുന്ന സേവനത്തിൽ ഒരു തരത്തിലും ഭൗതികമായിട്ടുള്ള ആദരം ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കും. ഭഗവാന്റെ സേവനത്തിൽ സദാ ഉത്സുകനായിരിക്കും. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ താല്പര്യനാണ്. ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഭഗവാന്റെ വിലാസങ്ങൾ നടന്ന പവിത്രമായ സ്ഥലത്ത് താമസിക്കാനായിട്ട് സന്തുഷ്ടനാണ്. മധുര, വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലങ്ങൾ. ഇതാണ് 9 ഗുണങ്ങൾ. ഇത് പഠിക്കേണ്ടതാണ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. 18ാമത്തെ ക്വസ്റ്റ്യൻ ഇട്ടുണ്ടാവില്ലല്ലോ അല്ലെ? അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ. ഒരു ഹർഷോന്മത്ത പ്രേമിയുടെ, അതായത് ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നാണ് 9 എണ്ണം കൊടുത്തിരിക്കുന്നത്. അടുത്തത് സമയത്തിന്റെ ഉപയോഗം. സമയത്തിൽ കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്തം പ്രേമം വളർന്നിട്ടുള്ള തളർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റ് സേവനങ്ങളിലോ ഏർപ്പെട്ടിരിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വേണ്ടി വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുന്നില്ല. അപ്പോ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർത്തിയിട്ടുള്ള ഒരു ഭക്തൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സമയം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നത്. ആ സമയം എങ്ങനെയാണ്? സദാ ഭഗവാന്റെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഭക്തൻ തന്റെ വാക്കുകൾ സദാ ഭഗവാന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കും. ഉള്ളിൽ എപ്പോഴും കൃഷ്ണന്റെ ചിന്തയായിരിക്കും. ശരീരത്തെ
ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റു സേവനങ്ങളിൽ ഏർപ്പെടുവിപ്പിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സമയം മുഴുവൻ വിലപ്പെട്ടതായിട്ട് എന്തിനു വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കാണ്? ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയായിരിക്കും ഒരു കൃഷ്ണോന്മുഖനായിട്ടുള്ള ഒരു ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു ഭക്തൻ സമയത്തെ ഉപയോഗിക്കുന്നത്. ഇനി സ്ഥിരോത്സാഹം. അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. അപ്പൊ ആ പറഞ്ഞ പോയിന്റ്സ് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാണ്. സ്ഥിരോത്സാഹം അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത് എന്താണ്? അസ്വസ്ഥതയ്ക്ക് വേണ്ട കാരണമുള്ളപ്പോൾ തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് എന്ത് പറയുന്നത്? അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറഞ്ഞപ്പോ നമുക്ക് ടെൻഷൻ അടിക്കാൻ, നമുക്ക് അല്ലെങ്കിൽ പ്രയാസപ്പെടാനായിട്ട് കുറെ കാര്യങ്ങൾ ഉണ്ടാവും നമുക്ക് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ. അങ്ങനത്തെ കാരണങ്ങൾ ഉണ്ടെങ്കിലും അതിനെ സംയമനത്തോടെ കാണുന്നതിന്, അതിനെ ശരിയായ രീതിയിൽ നോക്കി കാണുന്നവനെ നമുക്ക് എന്ത് പറയാം? അടക്കമുള്ളവൻ എന്നല്ലെങ്കിൽ അടക്കമുള്ളവൻ എന്ന് പറയാനായിട്ട്, സ്ഥിരോത്സാഹി എന്ന് പറയാനായിട്ട് സാധിക്കും. അടക്കവും സ്ഥിരോത്സാഹിയും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. അതിന് ഉദാഹരണമാണ് പരീക്ഷിത് മഹാരാജാവ്. ഭാഗവതം 1:19-15 തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന ഋഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്നെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാ മാതാവും എന്നിൽ സംപ്രീതരായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങൾ എല്ലാവരും ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. അപ്പോ അടക്കമുള്ളവൻ ഉദാഹരണമാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. കാരണം എന്താണ്? കാരണം നമുക്കറിയാലേ, തക്ഷകന്റെ ശാപം, തക്ഷകന്റെ എന്താ പറയാ, തക്ഷകന്റെ കടിയേറ്റിട്ട് അല്ലെ, ആ ബ്രാഹ്മണൻ ശാപം കൊണ്ട് ആർക്ക് മരണം സംഭവിക്കും എന്ന് പറഞ്ഞാണ്. 7 ദിവസം കൊണ്ട് മരണം സംഭവിക്കുമെന്ന് അംബരീഷ് മഹാരാജാവല്ല, ആരാണ് പേര് മറന്നല്ലോ അതില്, പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവിന് അങ്ങനൊരു ശാപം തട്ടുമ്പോ അദ്ദേഹം എന്താ ചെയ്യുന്നത്? ആ 7 ദിവസം ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കാൻ വേണ്ടിട്ട് ഉപയോഗിക്കാണ്. ആ മരണത്തെ കുറിച്ചല്ല അദ്ദേഹം ചിന്തിച്ചത്, ആ 7 ദിവസം എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചത്. അപ്പൊ അങ്ങനെ ഗംഗാതീരത്ത് വന്ന് ഗംഗാതീരത്ത് വന്ന് മറ്റുള്ള ഋഷിവര്യന്മാരോട് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ നാമം ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ, നാമത്തിന്റെ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിട്ട് സാധിക്കട്ടെ എന്നാണ് പറയണത് അല്ലെ. അപ്പൊ അങ്ങനെ ആ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല. അവസാന നിമിഷങ്ങളില് ഭഗവാന്റെ നാമം ഉരുവിടാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പൊ ഈ നമുക്ക് അങ്ങനത്തെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന സമയത്ത് പോലും ഒരു എന്താ പറയാ, തന്മയത്തോടെ അല്ലെങ്കിൽ അത്രയും യഥാർത്ഥത്തിൽ നമ്മളധികം ടെൻഷൻ എടുക്കാതെ അതിനെ സമീപിച്ചതാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. മഹാരാജാവിന്റെ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇതൊക്കെ എങ്ങനെയുള്ളവരാണ്? കൃഷ്ണോന്മുഖമായിട്ട് ഹർഷോന്മത്ത പ്രേമം വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലും ക്ഷമാശീലം, അദ്ദേഹത്തിന്റെ കണ്ട ആ ക്ഷമാശീലം ഇതിന് ഒരു ഉദാഹരണമായിട്ട് പറയാനായിട്ട് സാധിക്കും. ഇനി അനാസക്തി. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിന് അനാസക്തി എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എന്താണ്? വിഷയസുഖങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കൃഷ്ണനിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നില്ല? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിലൊന്നും നമ്മൾ അത്ര ആകൃഷ്ടരാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥയെ നമുക്ക് അനാസക്തി എന്ന് പറയും. നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഇല്ലാതാകണം. അപ്പൊ നമുക്ക് ആസക്തി ഇല്ലാതെ അവിടെ അനാസക്തി വരാണ്. ഭാരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു, ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവെല്ലാം
തുടങ്ങിയവയുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. അപ്പൊ ഭരത മഹാരാജാവ് ഭഗവാന്റെ ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട് എന്താ ചെയ്തത്? ചെറുപ്പത്തിൽ തന്നെ ഭരത മഹാരാജാവ് അദ്ദേഹത്തിന്റെ കുടുംബം, സന്താനങ്ങള്, സുഹൃത്തുക്കള്, രാജ്യം ഇതെല്ലാം ഉപേക്ഷിച്ചു. എന്തുകൊണ്ടാണ്? ഭഗവാനോടുള്ള ഒരു ആസക്തി കാരണം കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളോടുള്ള ആ ആസക്തി അദ്ദേഹം ഉപേക്ഷിച്ചു. ഇങ്ങനെ അസ്പൃശ്യമായ വിസർജ്യം എന്ന പോലെ അതിനെ ഉപേക്ഷിച്ചു. അപ്പൊ അത് അനാസക്തിക്ക് ഉദാഹരണം പറയാണത് ഭരത മഹാരാജാവിന്. അപ്പൊ നമ്മൾ ഭൗതിക കാര്യങ്ങൾ നമുക്ക് എന്തുണ്ടാവാണ്? അനാസക്തി വരാണ്. ഒപ്പം ഭഗവാനോട് അടുക്കും തോറും ഭഗവാനോട് നമുക്ക് ആസക്തി ഉണ്ടാകാണ്. അതിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നും കൃത്രിമമായ ഒഴിഞ്ഞുമാറൽ എന്നല്ല അർത്ഥമാക്കുന്നത് എന്ന് ഇത് വ്യക്തമാക്കുന്നു. അപ്പൊ കൃത്രിമമായിട്ടുള്ള ഒഴിഞ്ഞുമാറൽ അല്ല എന്ത് അനാസക്തി എന്ന് പറയുന്നത്. ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുന്നവനെയാണ് അനാസക്തൻ എന്ന് പറയുന്നത്. അപ്പൊ അനാസക്തൻ എന്ന് പറഞ്ഞാല് പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാവും നമ്മുടെ ചുറ്റും. അപ്പൊ അതിന്റെ സാന്നിധ്യത്തില് അതിലേക്ക് വീണ്ടും ആകർഷിക്കപ്പെടാതെ നിൽക്കുന്നവനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനാസക്തൻ എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയ ആകർഷണങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രമിക്കണം. എന്നാൽ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. അപ്പൊ എല്ലാവരും ശ്രമിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ആകർഷണങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കാൻ ശ്രമിക്കണം. പക്ഷെ അതിനുശേഷം പലതരത്തിലുള്ള പ്രലോഭനങ്ങളും അല്ലെങ്കിൽ അതിന്റെയൊക്കെ സാന്നിധ്യം കൊണ്ട് നമ്മൾ അതിലേക്ക് തന്നെ വീണ്ടും വശീകരിക്കപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ വീണു പോകാതിരിക്കുക. അതാണ് നമുക്ക് എന്തിന്റെ മാനദണ്ഡം പറയണത്? യഥാർത്ഥത്തിലുള്ള അനാസക്തിയുടെ മാനദണ്ഡം. കാരണം ഒരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും അതിലേക്ക് വീണ്ടും വശംവദനാകില്ല. അല്ലാത്തവർക്ക് എന്ത് സംഭവിക്കാം? മാറ്റം സംഭവിക്കാം. അതാണ് അനാസക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് പറയുന്നു. ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഒരു ഭക്തൻ തന്റെ സ്ഥിതിയിൽ എങ്ങനെയാണ്? അഹങ്കരിക്കാതിരിക്കുമ്പോ തനിക്ക് ഒരു സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല? അഹങ്കാരം ഉണ്ടാവില്ല. അവരെയാണ് നിരഹങ്കാരി എന്ന് വിളിക്കുന്നത്. പക്ഷെ ഭരത മഹാരാജാവ് എന്താണ്? ഈ കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായിട്ട് മാറുകയാണ് ചെയ്തത്. അതായത് തന്റെ ശത്രുക്കളുടെ ഗൃഹത്തിൽ പോലും പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? ഭിക്ഷ യാചിച്ചിരുന്നെന്ന് പത്മപുരാണത്തില് പ്രസ്താവിക്കുന്നുണ്ട്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുൻപ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ താമസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണ ഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പൊ ഭരത മഹാരാജാവിനെ കൂടാതെ തന്നെ വീണ്ടും ഉദാഹരണങ്ങൾ ഉണ്ടെന്ന് പറയാണ്. അപ്പൊ 200 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൽക്കട്ടയിൽ ഉണ്ടായിരുന്ന ലാൽ ബാബു എന്ന ഒരു ജന്മിയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം വൈഷ്ണവനായിട്ട് മാറിയിട്ട് ഇതേപോലെ തന്നെ ഭിക്ഷയ്ക്കൊക്കെ പോയപ്പോ പലതരത്തിലുള്ള അവഹേളനകളൊക്കെ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവത് സേവനത്തിൽ ഏതൊരവസ്ഥയും സ്വീകരിക്കാനായിട്ട് ഒരു ഭക്തൻ തയ്യാറാകണം എന്നാണ് പറയുന്നത്. ഇനി മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ആശാബന്ധ സംസ്കൃതത്തിൽ പേര് പറയുന്നത് എന്താണ് പറയുന്നത്? ഇവിടെ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം, അതാണ് ആശാബന്ധം. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത് പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കുമെന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ആശാബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ ഇപ്പൊ നമ്മൾ അനുസരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ്? നമുക്ക് വിശ്വാസം ഉണ്ടാവണം ഭഗവാനില്. നമുക്ക് ഏതൊരു സമയത്തും ഭഗവാൻ നമ്മളെ സഹായിക്കും, അതല്ലെങ്കിൽ നമ്മളെ ഭഗവത് ധാമത്തിലേക്ക്
മടങ്ങി പോകാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം, അതിനെയാണ് നമ്മൾ എന്ത് പറയണത്, ആശാബന്ധം എന്ന് പറയുന്നത്. ഒരു ഉത്തമ വിശ്വാസം നമുക്ക് വരാണ്. കാരണം ഭക്തിയുടെ സേവനത്തിന്റെ നിയാമകൾ തത്വങ്ങളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. ഇപ്പൊ ഭഗവാൻ നമ്മളില് പ്രീതിപ്പെട്ടുകൊണ്ട് നമുക്ക് എന്ത് തരാണ്, നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാനുള്ള ഒരു അവസരം നമുക്ക് തരും എന്നുള്ളൊരു വിശ്വാസം, അതിനെയാണ് നമ്മൾ ആശാബന്ധം എന്ന് പറയുന്നത്. അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി സേവനത്തിൽ വിജയം നേടാനായിട്ട് വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെ നമുക്ക് എന്ത് പറയാം, സമുത്കണ്ഠ എന്ന് പറയാം. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു വിലയാണ് എന്ത്, ഈ ഔത്സുക്യം. എല്ലാത്തിന്റെയും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വില പിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം നേടണമെങ്കിലും നമുക്ക് എന്ത് വേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ നമ്മള് വില കൊടുക്കേണ്ടി വരും, എന്തെങ്കിലും ത്യജിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാനോടുള്ള ആസക്തി കൂടിക്കൊണ്ടിരിക്കുന്നതോറും നമ്മൾ എന്ത് ചെയ്യാണ്, ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒന്നവിടെ നമ്മൾ ത്യജിച്ചിട്ടാണ് ഇപ്പുറത്ത് നമ്മൾ വേറൊന്ന് നേടുന്നത്. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലോ ഏറ്റവും വില പിടിച്ച വസ്തുവാണ് കൃഷ്ണാവബോധം. അപ്പൊ അതിനെ വിലക്ക് വാങ്ങണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് വിജയം നേടാനുള്ള ഉത്കണ്ഠയും കൂടി നമ്മളിൽ വളർത്തിക്കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഭക്തി സേവനത്തിൽ വിജയം നേടാനായിട്ട് ആ കാണിക്കുന്ന ഔത്സുക്യത്തിന് നമുക്ക് എന്ത് പറയാം, സമുത്കണ്ഠ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവന കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ. അപ്പൊ എന്താ പറയണത്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധാറാണി എന്താണ് പറഞ്ഞ, കണ്ണീർ പൊഴിച്ചുകൊണ്ട്, ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള രാധാറാണി കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ ഭഗവാന്റെ നാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്ന്. അപ്പൊ തിരുനാമത്തെ സംബന്ധിച്ച് കൃഷ്ണ കർണാമൃതത്തിലുള്ളൊരു പ്രസ്താവനയാണ്. രാധാറാണിയുടെ ഒരു കൂട്ടുകാരിൽ ഒരാള് പറയാണ് ചെയ്യുന്നത്. അപ്പൊ രാധാറാണി എന്താണ്, കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. ഈ ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാനുള്ളൊരു ഉത്കണ്ഠ, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അനാസക്തിയെ കുറിച്ചും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൂടെ ഭഗവാന്റെ മഹാത്മ്യകൃത്യങ്ങളെ കുറിച്ച്, ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ കുറിച്ച് വർണ്ണിക്കാനുള്ള ഒരു ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ എന്താണ്, മഹാത്മ്യങ്ങളെ കുറിച്ച് പ്രകീർത്തിക്കുക, ആ പ്രകീർത്തിക്കാനുള്ള ആസക്തി ഉണ്ടാവുക. അപ്പൊ നമുക്ക് എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്നത് എന്താണ്, ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഭഗവാന്റെ ലീലകൾ അല്ലെങ്കിൽ ഗുണങ്ങളെ കുറിച്ച് വർണ്ണിക്കുകയാണ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്ന് പറയാണ് ഇവിടെ. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം. ഇനി രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത് ഇവിടെ വച്ചാണ്. ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത് നമ്മുടെ ഭൗതികാസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. അപ്പൊ ഇനി അടുത്തത് എന്താ പറഞ്ഞ, ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആഗ്രഹം. അപ്പൊ വൃന്ദാവനത്തിനെ കുറിച്ച് പറയുന്നത് എന്താണ്, ഇവിടെയാണ് ആര്, നന്ദപുത്രൻ, നന്ദമഹാരാജാവിന്റെ പുത്രനായിട്ടുള്ളത്, തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. എന്താ പറഞ്ഞത്, ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തത്, ശകടാസുരനെ നിഗ്രഹിച്ചത്. ശകടാസുരൻ എപ്പോഴാ വന്നത്? ആദ്യം വന്നത് ശകടാസുരനാണ് അല്ലെ, കുഞ്ഞായിരിക്കുമ്പോ.
അങ്ങനെ ശകടാസുരനെ വധിച്ചു. പിന്നെന്താ പറയുക, നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരന് യശോദ കെട്ടിയിട്ടത് എവിടെയാണ്? ദാമോദര ലീല നടന്നതും എവിടെയാണ്? വൃന്ദാവനത്തിലാണ് ദാമോദര ലീല നടന്നതും. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. അപ്പോ ഈ വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ മഥുരയിൽ താമസിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കാൻ ആഗ്രഹിക്കാണ്? ഭഗവാന്റെ ഉത്തമ ഭക്തൻ ആഗ്രഹിക്കാണ്. ആ സ്ഥലങ്ങളിലാണ് ഭഗവാൻ എന്ത് ചെയ്തിരുന്നത്? ഭഗവാന്റെ ചങ്ങാതികളോടും അമ്മയോടും ഒത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത് ഈ സ്ഥലത്താണ്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണ ഭക്തന്മാരുടെ ഇടയിലുണ്ട്. അപ്പൊ നമുക്കറിയാം ഇന്നും എന്ത് നടത്തുന്നുണ്ട് അവിടെയൊക്കെ? നമ്മള് പ്രദക്ഷിണം വെക്കുന്നുണ്ട്, ഗോവർദ്ധന പരിക്രമം വെക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വൃന്ദാവന പരിക്രമം വെക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്നും നടന്നു വരുന്നുണ്ട് അവിടെയൊക്കെ. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവരൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും കൃത്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. അപ്പോ വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്താണ്? ആ അതീന്ദ്രിയമായ ഒരു ആനന്ദം അവർക്ക് അനുഭവിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എന്താണ് പറയുന്നത്? വൃന്ദാവനത്തിൽ എത്തുന്നവർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ ആ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും കൃത്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അവിടെ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക്. ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തില് ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആ ആകർഷണത്തിന് നമുക്ക് എന്ത് പറയാം? കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയാം. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തിഗതവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അവരിൽ ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കാറുണ്ട്. പക്ഷേ മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയി കണക്കാക്കാൻ വയ്യ. അപ്പോ നമുക്കറിയാം കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ള ആകർഷണത്തിനെയാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തികവാദികള്. അപ്പോ ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ, അപ്പൊ ചിലവരെന്താണ്? ഭക്തി പ്രകടിപ്പിക്കും, യഥാർത്ഥത്തിൽ അവർക്ക് അത്ര ഉണ്ടാവില്ല, പക്ഷെ അവരെന്ത് ചെയ്യാണ്? പുറത്തേക്ക് അവര് ഭക്തരാണെന്ന് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആത്യന്തികമായിട്ട് ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തികവാദികളും രഹസ്യവാദികളും ഉണ്ട്. അവര് നിർവ്യക്തികവാദികളും രഹസ്യവാദികളും അവരിൽ ചിലപ്പോൾ എന്താണ്? ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അവരൊരിക്കലും ആരല്ല? ഉത്തമ ഭക്തന്മാരല്ല, അവർ ഭക്തി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെന്താണ്? കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമിയിൽ സന്ദർശിക്കും. അങ്ങനെയുള്ളവരും അവർക്ക് ചിന്ത എന്ന് മാത്രമാണ്? മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് ചിന്ത. അല്ലാതെ അവർക്ക് എന്തില്ല? അവർക്ക് വേറെ ഭഗവാനെ കുറിച്ച് അറിയാനോ ഒന്നുമല്ല അവരുടെ ആഗ്രഹിക്കുന്നത്. മോക്ഷം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? നമ്മൾ ഈ പറഞ്ഞ ശുദ്ധ ഭക്തന്മാരെല്ലാവരും അവര് ഭക്തി അഭിനയിക്കുന്നവരാണ്. ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ് അവര്. ഇനി അഷ്ടകാലിക ലീല. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തന്മാരുണ്ട്. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തന്മാരുണ്ടെന്ന് പറയുന്നത്. അഷ്ടകാലിക ലീല എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് അവര് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായിട്ട് ഭക്തമാന്യന്മാരുണ്ട്. മാന്യന്മാരുണ്ട്. ഭക്തമാന്യന്മാരുണ്ട്. ആ ബുക്കിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഭക്തമാന്യന്മാരുണ്ട്. അങ്ങനെ അതെ, ഇതില് ഭക്തമ്യന്മാരുണ്ടെന്നാണ് ആയിട്ടുള്ളത്. ഭക്തമാന്യന്മാരുണ്ട്. ഹരേ കൃഷ്ണ മാതാജി.
അപ്പൊ അഷ്ടകാല ലീല എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അവരെന്താ ചിന്തിക്കുന്നത്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കൃത്രിമമായിട്ട് ചിന്തിക്കുന്നവരാണ് അവര്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയും ഒത്ത് തങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കുന്നു. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയും ഒത്ത് തങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവർ അനുകരിക്കുന്നു. നിർവ്യക്തികവാദികളും ചിലപ്പോൾ ഇത്തരം സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളെ ഇതിലൂടെ അവർ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അനുഭവ സമ്പന്നനായ ഭക്തൻ ഇത്തരം ഹാസ്യരൂപണങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ ഈ തെമ്മാടിത്തത്തെ വിലയിരുത്താൻ കഴിയും. അപ്പോ എങ്ങനെയുള്ളവരാണ് ഈ പറയുന്നത്? അവര് വെറുതെ പറയുന്നതാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കൃത്രിമമായി ചിന്തിക്കുന്ന ഇത്തരത്തിലുള്ളവര് അഷ്ടകാലിക ലീല എന്ന പേരിലാണ്, അഷ്ടകാലിക ലീല എന്നാണ് അത് അറിയപ്പെടുന്നത്. അവരെന്താണ്? അവര് വെറുതെ ഊഹിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വെറുതെ അനുകരിക്കുകയാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയാ, രാധാറാണിയും അല്ലെങ്കിൽ ഭഗവാൻ കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ വന്ന് തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചു. പിന്നെ അതുപോലെ തന്നെ അവരെന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്, തങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിച്ചെന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകള് അവർ അനുകരിക്കും. അങ്ങനെ നിർവ്യക്തികവാദികള് അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില ഭക്തന്മാരെന്ന് അവർ പറയാൻ സാധിക്കില്ല, അങ്ങനെയുള്ളവരുണ്ട്. അവരെന്താണ്? ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിഞ്ഞുകൂടാത്ത നിർദോഷികളാണ് അവര്. അപ്പൊ ഇത് ശരിക്കും ഭക്തന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവര് ഇത്തരത്തിലുള്ളവരെ കാണുമ്പോ തന്നെ അവരെന്താണ്? അവരെ വിലയിരുത്താനായിട്ട് അവർക്ക് കഴിയും. ഇതൊക്കെ വെറുതെ അനുകരിക്കുകയാണ്. പക്ഷെ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതുകൊണ്ട് സംഭവിക്കുന്നത് ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അറിയാത്ത നിർദോഷികളെ എന്തിലേക്ക് പോകാൻ? അവര് തെറ്റായ വഴിക്ക് പോകും. ഇതൊക്കെ കേൾക്കുമ്പോ അവര് വിചാരിക്കും ഇത് ശരിയായിട്ടുള്ളതാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവര് ആ രീതിയിൽ അവരങ്ങോട്ട് തെറ്റായ രീതിയിൽ നയിക്കപ്പെടാനുള്ള സാധ്യത അതിലുണ്ട്. അനുകരണാത്മക ആസക്തി രണ്ട് തരത്തിലുണ്ട്. ഛായ രൂപത്തിലുള്ള ആസക്തിയും പരാസക്തിയും. അപ്പൊ ഇത്തരത്തിൽ അനുകരണാത്മകമായിട്ടുള്ള ആസക്തി രണ്ട് തരത്തിൽ പറയാം. ഛായ രൂപത്തിലുള്ള ആസക്തിയും പരാസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ളത്. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവനെ തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തരുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരും. ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ പങ്കുചേർന്നെന്ന് വരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് എന്താ വേണ്ടത്? ചാന്ദ്രശ്രീ ഒരു മിനിറ്റ്. മാതാജി ചിലപ്പം ശാന്തശീതളമായ എന്നായിരിക്കും. ശാന്തശീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ചാന്ദ്ര ശീതളമായ രശ്മികൾ അവരുടെ ഹൃദയത്തിൽ നിന്ന്, ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്ര ശീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തൽപരനായ ഒരുവനെ തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ അല്ലെങ്കിൽ മുക്തിയില് താല്പര്യമുള്ളൊരുവന് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനുമായിട്ട് സമ്പർക്കപ്പെടാനായിട്ട് ഒരു അവസരം ലഭിച്ചു, ഭാഗ്യം ലഭിച്ചാല് ഈശ്വര കാരുണ്യത്താൽ ചിലപ്പോൾ നാമജപത്തിൽ അയാളും പങ്കുചേരാം. ആ അവസരത്തിൽ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തില് ചാന്ദ്ര ശീതളമായ രശ്മികൾ അവരിൽ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായി കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തമായി ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. അപ്പൊ ഇത് കേവലം ചഞ്ചലമാണ്. എങ്കിലും ഇത്തരം ഛായരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. ഇപ്പൊ പരാസക്തി എന്ന് പറഞ്ഞാല്
പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്? അതാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇപ്പൊ ഒരാള് നാമം ജപിക്കുമ്പോ ആ നാമം ജപിക്കുന്ന വ്യക്തിയുടെ അടുത്ത്, ഒരു ഭക്തന്റെ അടുത്ത് എന്താണ് അവിടെ ചെന്നിരിക്കുകയാണ് ഒരു ഭക്തൻ. ഭൗതിക സുഖത്തിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ മുക്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു നാമം ജപിക്കുമ്പോ ആ നാമം ജപിക്കുന്ന ഭക്തനുമായിട്ട് സമ്പർക്കം പെട്ട് കഴിഞ്ഞാല് ചിലപ്പോ എന്ത് ചെയ്യാം, ആ ജപത്തിൽ പങ്കുചേരാം ആ വ്യക്തി. അങ്ങനെ ഉണ്ടാകുമ്പോ അങ്ങനത്തെ അവസരത്തില് അങ്ങനെയുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് എന്ത് വരാണ്, അവരുടെ ഉള്ളിലും ആ നാമജപത്തിന്റെ ആ ഒരു എന്താ പറയാ ചാന്ദ്രശീതളമായ രശ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചാന്ദ്രശീതളമായ രശ്മി അവരിലും പ്രതിഫലിക്കാം. അങ്ങനെ അവർക്കും എന്ത് സംഭവിക്കാണ്, അവർക്കും ഈ ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നു വരികയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം, പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അതായത് പരാരൂപത്തിലുള്ള ആസക്തി അല്ലെങ്കിൽ പരാസക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതിക സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്ന അതിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തി നാമം ജപിക്കുന്ന ഒരു വ്യക്തിയുടെ സമ്പർക്കം കൊണ്ട് എന്ത് വരാണ്, അവർക്ക് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം, അങ്ങനെ മാറ്റം സംഭവിച്ചതായിട്ട് തോന്നുന്നെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതാണ് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. ഇനി ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നതാണ്, അതായത് ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാത്മകമായി ആസക്തി പ്രകടിപ്പിച്ച് അതിനെ ഛായരൂപ ആസക്തി എന്ന് പറയാം. അപ്പൊ അനുകരണാത്മക ആസക്തി രണ്ട് തരത്തിലുണ്ട്. രണ്ട് തരത്തിലുള്ള അനുകരണാത്മക ആസക്തികൾ ഏതെല്ലാം എന്ന് ക്വസ്റ്റ്യൻ എഴുതിക്കോളൂ. രണ്ട് തരത്തിലുള്ള ആസക്തി, അനുകരണാത്മക ആസക്തി രണ്ട് തരം: ഛായരൂപത്തിലുള്ള ആസക്തിയും പരാസക്തിയും. ഛായരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത് ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചാലാണ് അതിന് ഛായരൂപ ആസക്തി എന്ന് പറയുന്നത്. രണ്ടാമത്തത് പരാസക്തി. പരാസക്തി എന്ന് പറയുന്നത് സുഖഭോഗങ്ങൾ, ഭൗതികമായ ഭോഗങ്ങൾ അല്ലെങ്കിൽ മുക്തിയിൽ ആഗ്രഹിക്കുന്ന വ്യക്തി തിരുനാമം ജപിക്കുന്ന ഒരു വ്യക്തിയുടെ സമ്പർക്കം കൊണ്ട് എന്ത് വരാണ്, ആ വ്യക്തിയുടെ ഹൃദയത്തില് ചാന്ദ്രശീതളമായ രശ്മികൾ പ്രതിഫലിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുന്നതെങ്കിൽ അതിനെന്താണ് പറയുന്നത്, പരാസക്തി എന്ന് അല്ലെങ്കിൽ അതീന്ദ്രിയമായ ആസക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇത് കേവലം ഛായാരൂപത്തിലുള്ള ഒന്നുകൂടെ പറയാം. ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, ഒരു നാമം ജപിക്കുന്ന വ്യക്തിയുടെ സമ്പർക്കം കൊണ്ട് നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങളുള്ള വ്യക്തി അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ സമ്പർക്കം കൊണ്ട് എന്ത് വരാണ്, ആ വ്യക്തിക്ക് ആ നാമജപത്തില് പങ്കുചേരാനായിട്ട് നാമജപത്തിന്റെ ഭക്തനുമായി സമ്പർക്കപ്പെടുമ്പോൾ ഭഗവാന്റെ നാമജപത്തില് പങ്കുചേരാൻ സാധിക്കും. പങ്കുചേർന്ന് അയാളുടെ ഹൃദയത്തില് ചാന്ദ്രശീതളമായ രശ്മികൾ പ്രതിഫലിപ്പിക്കാൻ സാധിക്കാണ്. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കാണ്, അത് ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുന്നതെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാൻ തോന്നുന്നുവെങ്കിൽ അത്തരം ആസക്തിയാണ് പരാരൂപത്തിലുള്ള പരാസക്തി എന്ന് പറയുന്നത്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരോട് അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഉത്തമ ഭക്തന്മാരുമായിട്ട് സമ്പർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആസക്തി ഉണ്ടാകാം. അവരോട് അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും, അത് കെട്ടും പോകും, അത് ഇല്ലാതാവുകയും ചെയ്യും. ആസക്തി ഛായരൂപകമോ പരാരൂപകമോ ഏത് തന്നെയായാലും ഇത് കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. പതുക്കെ കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായി നശിക്കുന്നു. അതിനാൽ ഉത്തമ ഭക്തന്മാരുമായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട അപരാധമാണ് വൈഷ്ണവ അപരാധം എന്ന്. ഒരിക്കലും നമ്മൾ ഉത്തമ ഭക്തന്മാരുമായിട്ട് അപരാധം ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പൊ നമ്മൾ അവരായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ശ്രദ്ധിക്കണം. ഒറ്റയടിക്ക് നമ്മളെ ഭക്തി ഇല്ലാണ്ടാവല്ല ചെയ്യണം. എങ്ങനെയാണ്, പതുക്കെ അത് ക്ഷയിച്ച് ഇല്ലാണ്ടാകാണ് ചെയ്യുക. എങ്ങനെയാണെങ്കിൽ അപരാധം, വൈഷ്ണവ അപരാധം.
മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞത് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായി മാറാം. ഇപ്പൊ മുക്തി അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം അവർക്ക് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ പരയുടെയോ അല്ലെങ്കിൽ അഭിനിവേശം ഉണ്ടാകുന്ന ഹർഷോന്മാദം കുറഞ്ഞത് പരയുടെയോ അല്ലെങ്കിൽ ഛായാത്മകത്തിന്റെയോ രൂപത്തിൽ ഉള്ള ആസക്തിയായിട്ട് മാറും. അതല്ലെങ്കിൽ ഇവിടെ എന്താ വേട് അതെന്താ വേണ്ടത്? അഹംഗ്രഹോപാസനയുടെ തന്നെയാണല്ലേ. ഓക്കെ. അല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിനെയാണ് അഹംഗ്രഹോപാസന വിശദീകരിക്കുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക സംഹിതകൾ തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഇതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായി അവർ കരുതുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുന്നതിന്റെ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞത് എന്താണ്? പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ടാണ് മാറുന്നത്. അതല്ലെങ്കിൽ അഹംഗ്രഹോപാസനയുടെ തത്വങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കും. അപ്പൊ അഹംഗ്രഹോപാസന എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാനുമായി അഭേദകത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് തുടങ്ങുന്ന ജീവാത്മാവിന് അതിനെയാണ് പറയുന്നത് അഹംഗ്രഹോപാസന എന്ന് പറയുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക പ്രജ്ഞ. അപ്പൊ അദ്വൈതവാദികള് അവരെയാണ് പറയുന്നത്. അഹംഗ്രഹോപാസന പറയുന്നത് അദ്വൈതവാദികളാണ്. അപ്പൊ അവര് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അഭേദകത്വമായിട്ടാണ് ഭഗവാനെ ചിന്തിക്കുന്നത്. ഭേദ അഭേദ തത്വത്തില് എന്താണ് അഭേദമായിട്ട് അല്ലെ, അങ്ങനെയാണ് അവര് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സാക്ഷാത്കാരം ആരെ കുറിച്ചാ പറയുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദികളാണ് ഇത്തരത്തിലുള്ള അഹംഗ്രഹോപാസനയെ കുറിച്ച് പറയുന്നത്. തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. അവരെന്താ ചിന്തിക്കുന്നത്? തങ്ങളും ഭഗവാനും ഒന്നാണ്. ഇതിന്റെ ഫലമായിട്ട് തന്നെത്താൻ തന്നെ പൂജിച്ചാൽ അത് സർവേശ്വര പൂജയായിട്ട് അവർ കരുതാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവര് ഇപ്പൊ അഹംഗ്രഹോപാസനയിൽ പറയുന്നത് എങ്ങനെയാണ്? താനും ഭഗവാനും ഒന്നാണ്. അപ്പൊ തന്നെ പൂജിക്കുന്നതും ഭഗവാനെ പൂജിക്കുന്നതും ഒന്ന് തന്നെയാണെന്നാണ് അവര് കരുതുന്നത്. ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തർ അത്യാവശ്യത്തോടെ പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ ഭാവമുള്ളത് അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധ ഉള്ളിന്റെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു. മായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാത്ത അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുമുണ്ട്. ഇങ്ങനെയുള്ളവർ ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ചിലപ്പോൾ ചില പ്രാരംഭ ഭക്തർ അത്യാവേശത്തോടെ പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതും കാണാം. എന്നാൽ അവരുടെ ഉള്ളിൽ താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണ് അവർക്കുള്ളത്. അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധമായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്നും തികച്ചും ഭിന്നമാണ്. എന്ത് അദ്വൈതവാദം? കാരണം താനും ഭഗവാനും ഒന്നാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ചു കഴിഞ്ഞിട്ടുള്ളവരുമുണ്ട്. ഇങ്ങനെയുള്ളവർ ഈ നിലയിൽ ഭക്തി സേവനം പൂർവ്വ ജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതാം. അപ്പൊ അവർക്ക് ഇത് എപ്പോ കിട്ടിയതായിരിക്കും? കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയതായിരിക്കും അങ്ങനെയുള്ളവർക്ക്. അതല്ല എങ്കിൽ അദ്വൈതവാദികൾ എന്താ ചിന്തിക്കുന്നത്? താനും ഭഗവാനും ഒന്നാണ്, തന്നെ പൂജ ചെയ്യുന്നത് ഭഗവാനെ പൂജ ചെയ്യുന്നത് ഒന്നാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അവരാണ് അവര് അങ്ങനെയുള്ളവര് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പക്ഷെ ചിലപ്പോൾ എന്താണ്, ഈ പ്രാരംഭ ഭക്തർ തന്നെ അത്യാവശ്യത്തോടെ ആഗ്രഹത്തോടെ പാട്ട് പാടും നൃത്തം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവരുടെ ഭാവം എന്താണ്? അവരുടെ ഭാവത്തിലാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർ ചെയ്യുന്നത് എന്ത് തന്നെയാണ്? കാരണം അവരുടേതായ രീതിയിൽ തന്നെയാണ് ചിന്തിച്ചാണ് അവർ ചെയ്യുന്നത്. ആ നൃത്തം വെക്കുന്നതും
കാരണം അവരുടെ ഉള്ളിൽ അവർ ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിച്ചു എന്ന രീതിയിലാണ് അവർ നൃത്തം വെക്കുന്നതും ആവേശത്തോടെ പാട്ട് പാടുന്നതൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർ എങ്ങനെയാണ് പറഞ്ഞ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ എന്ത് നേടിയിട്ടുണ്ടാവും? ഭക്തിയുടെ സേവനം പൂർവ്വജന്മത്തിൽ തന്നെ നേടിയെടുത്തവരായിരിക്കും അവരെന്നാണ് പറയുന്നത്. ഭക്തി സേവനത്തിൽ ക്രമമായി പുരോഗതി ഒരാൾക്ക് ഉണ്ടാവുന്നുവെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണത് എന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴുമൊക്കെ യാദൃശ്ചിതമായി ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിലും താഴോട്ട് പോയിട്ട് പോലും ഒരാൾക്ക് ഭൗതിക സുഖഭോഗങ്ങളിൽ വിരക്തി ഉണ്ടായി അയാളിൽ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ പുരോഗതി ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ഭഗവാന്റെ കാരുണ്യമാണ്. ചിലപ്പോ വല്ലപ്പോഴൊക്കെ യാദൃശ്ചികമായിട്ട് ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്ന് താഴോട്ട് വീണിട്ടും ഒരാൾക്ക് ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ വിരക്തി ഉണ്ടായിട്ട് അയാൾ വീണ്ടും ഭക്തിയിലേക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അയാളിലെ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനോട് അസൂയപ്പെടാനായിട്ട് പാടുള്ളതല്ല. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് പുരോഗതി ഉണ്ടാകുന്നത്. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുള്ള അയാൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്നും യാദൃശികമായി ഒട്ടൊന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാളുടെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വാസമുണ്ട്, അയാള് എന്നാലും ഭക്തി ഉപാസനയുടെ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി, യാദൃശികമായിട്ടായാലും വ്യതിചലിച്ചു പോയി കഴിഞ്ഞാലും അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ തന്നെ കണക്കാക്കണമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയ ആചാര്യനിലുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അപ്പൊ ഈ ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആചാര്യന്മാരിലും ഒക്കെ അചഞ്ചലമായിട്ടുള്ള ഭക്തി അല്ലെങ്കിൽ വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ ആ വ്യക്തി എവിടേക്ക് എത്തിക്കും? ഉന്നതമായിട്ടുള്ള ആ സോപാനങ്ങളിലേക്ക്, ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിലേക്ക് ആ വ്യക്തിയെ എത്തിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ സിന്ധോപ്യവച്ച പതിദാന പവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. 19 കൂടി എടുക്കല്ലേ, അത് കുറച്ചുള്ളൂ. അധ്യായം 19 ഭഗവോന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തിയുടെ സേവനം. അതെത്ര ഉണ്ട്? കുറച്ചുള്ളത്, 3 പേജ് ഉള്ളത്. ഭഗവോന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തിയുടെ സേവനം എങ്ങനെയാണെന്ന്. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിത ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അതിനെ ഭഗവോന്മുഖമായ ശുദ്ധപ്രേമം എന്ന് പറയുന്നു. അപ്പൊ ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തില് കൃഷ്ണനെ സേവിക്കാനുള്ള അഭിലാഷം വർദ്ധിച്ചു വരാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവോന്മുഖമായ ശുദ്ധപ്രേമം എന്ന് പറയുന്നത്. തുടക്കത്തിൽ ആത്മീയ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് ഭക്തൻ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളിൽ മുഴുകും. അതുവഴി ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് പൂർണ്ണമായും പവിത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളരുന്നു. ഈ അഭിരുചിയും ആസക്തിയും വളർന്ന് കാലക്രമത്തിൽ പ്രേമമായിട്ട് മാറും. അപ്പൊ തുടക്കത്തിൽ നമ്മൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? നമ്മളുടെ താല്പര്യം കൊണ്ടായിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്, ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് നമ്മൾ എന്താണ് ചെയ്തു പോകണം. അപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് നാമം ജപിക്കുന്നത്, നമ്മൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളത് നമ്മളിൽ തന്നെ ഒരു നിർബന്ധം ഉണ്ടാക്കി നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താണ്? നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞു മാറി നമ്മളെ പവിത്രീകരിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിൽ അഭിരുചി വന്ന് നമുക്ക് ഭൗതികമായ കാര്യങ്ങളോടുള്ള ആസക്തി കുറഞ്ഞ് വരും. അത് കാലക്രമത്തിൽ ഭഗവാനോടുള്ള കൃഷ്ണപ്രേമമായിട്ട് മാറാണ് ചെയ്യുന്നത്. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാർ വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവത് പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരോടുള്ള പ്രേമം എന്ന ഭാവത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണെന്ന് ഭീഷ്മരെ പോലുള്ള പ്രാമാണികന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള ആഭിമുഖ്യം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാളിൽ മാത്രമായി സംവേശിപ്പിക്കലാണെന്ന് ഭീഷ്മർ പറയുന്നു. ഈ ശുദ്ധപ്രേമം 2 അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും: ഹർഷോന്മത്തത മൂലവും ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടും. അപ്പോ ഭീഷ്മര് പറഞ്ഞിട്ടുള്ളത് എന്താണ് പറയുന്നത് ഇവിടെ? ഭഗവാനോടുള്ള മറ്റുള്ളവരോടുള്ള സ്നേഹം മുഴുവനും ആരിലേക്ക് മാത്രം ആക്കാണ്? എല്ലാവരിൽ നിന്നും പിൻവലിച്ച വാത്സല്യം മുഴുവനും ഒരാളിൽ മാത്രം സംവേശിപ്പിക്കുക. അതിനാണെന്ന് ഭീഷ്മര് പറയുന്നത്. ആ ശുദ്ധപ്രേമ 2 അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റാൻ സാധിക്കും. ഒന്ന് ഹർഷോന്മത്തത മൂലം, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. ഒന്ന് ഹർഷോന്മാദം.
ഹർഷോന്മാദം എന്ന് പറഞ്ഞാൽ മതഗ്രന്ഥങ്ങളെ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആഹ്വാനം ചെയ്യാം. ഭക്തിയുടെ സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിലും വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ ഹർഷോന്മാദം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്? മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിലൂടെ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ഭഗവാനോടുള്ള ആ ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കും. ഇതെന്തിൽ പറയുന്നുണ്ട്? ഇത്തരത്തിലുള്ള ഹർഷോന്മുഖമായിട്ടുള്ള പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഭക്തോപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. അപ്പൊ ഈ ഹർഷോന്മത്തത്തിലായിട്ടുള്ള അവസ്ഥ, ഭക്ത ഉപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നത്? തനിക്കുണ്ടായ സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കും. അപ്പൊ ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തത്തെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനോട് ചിലപ്പോൾ കരയും, ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കും, അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടാനും ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടാനൊക്കെ തുടങ്ങും. ഭക്തി അതെങ്ങനെയാണ്? ഈ ഹർഷോന്മത്തമായിട്ടുള്ള ആ ഒരു പ്രേമാവസ്ഥയിൽ എത്തുമ്പോൾ ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇനി ഇത് ഹർഷോന്മത്ത പ്രേമം ആത്മചോദിതമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന, അതിൽ നിന്നുണ്ടാകുന്ന ആ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്ത പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ ഭർത്താവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശായിയായ രൂപം സദാ ധ്യാനിച്ചു. ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറായില്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് അവൾ ഉറപ്പിച്ചു. അപ്പൊ ഇത്തരം ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്ന ഒരു ഉദാഹരണമാണിത്. ഇത് ചന്ദ്രകാന്തി എന്ന് പറഞ്ഞൊരു കൊച്ചു സുന്ദരിയുടെ കാര്യം പറയുന്നത്. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം. ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്താൽ സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അതിസാധാരണവും അഹേതുവായ കാരുണ്യമെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാന്റെ പ്രേമത്തില്, ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തില് സദാ ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് ഒരു ഭക്തന് സാധിക്കുന്നെങ്കിൽ അതെന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ഇത്തരം അത്യസാധാരണമായ കാരുണ്യത്തിന് ഒരു ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്ത് കാണാം. അതായത്, എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടുമില്ല, തപോനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പോ ഭഗവാനുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ഗോപികമാർക്ക് എന്തിനു സാധിച്ചത്? ഭക്തിയുടെ സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് സാധിച്ചത്. അവര് വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വമുള്ള അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ ഭഗവാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആ സമുന്നതമായിട്ടുള്ള സമ്പൂർണത കൈവരിക്കാൻ ആർക്ക് കഴിഞ്ഞത്? ഗോപികമാർക്ക് കഴിഞ്ഞതെന്ന് പറയാം. പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ശ്രീമദ് ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിന് ഒരു കാര്യം സ്പഷ്ടമാണ്. തന്റെ സ്ഥിതി എന്ത് തന്നെയായിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മത്തനായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമ്പൂർണത നേടും. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കും. അപ്പൊ ഈ രണ്ട് ഉദാഹരണത്തിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുക, പ്രേമത്തോടെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക ചെയ്യുന്ന ഒരു ഭക്തന് കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിലെ സമ്പൂർണ്ണ നേടാൻ സാധിക്കുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്.
ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതിനായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ മഹത്വത്തിനു നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തത്. മറ്റേത് ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ഇപ്പോ എന്താ പറയണത്, ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്. ഒന്നാമത്തത് എന്താ പറയണത്, അത്യാദരവാണ്. ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായി തിരിക്കുക. ഒന്നെന്താണ്, ഭഗവാന്റെ മഹത്വത്തിന് നേരെ കാണിക്കുന്ന അത്യാദരവാണ് ഒന്നാമത്തത്. മറ്റേത് ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങളും, അതായത് ഭഗവാന്റെ 4 മോക്ഷങ്ങൾ നമുക്കറിയാം. സായുജ്യം കഴിഞ്ഞിട്ടുള്ള മോക്ഷങ്ങൾ 4 എണ്ണം. ഭഗവാന്റെ ഭഗവത് രൂപ പ്രാപ്തി, ഐശ്വര്യപ്രാപ്തി, ഭഗവാന്റെ ലോകപ്രാപ്തി, സമ്പർക്കപ്രാപ്തി, ഇത് കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നത്. എങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. ആദ്യത്തേത് അടിസ്ഥാനത്തിലാണ് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമം ഒരാളിൽ ഉണ്ടാകുന്നതെങ്കിൽ. അപ്പൊ ഒന്നാമത്തതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ 4 തരം പ്രാപ്തി, മുക്തി ആർക്ക് ലഭിക്കുന്ന പറയുന്നത് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്, ഭക്തന്മാർക്ക് ലഭിക്കുമെന്നുള്ളത് പറയുന്നുണ്ട്. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കിയല്ലാതെ ഭക്തി സേവനം എന്നാണ് അർത്ഥം. അപ്പൊ വ്യക്തിപരമായിട്ടുള്ള ലാഭങ്ങളൊന്നും ലക്ഷ്യമാക്കാത്ത ഭക്തി സേവനമാണ് ശുദ്ധമായിട്ടുള്ളതും കലർപ്പില്ലാത്തതും. കൃഷ്ണനുമായി നിരന്തര പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായ വൈഷ്ണവൻ എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി. പിന്നെ കൃഷ്ണനിൽ തന്നെ ഏകാഗ്രമാക്കി വെക്കുക, മനസ്സിൽ ഏകാഗ്രമാക്കുക, ഭഗവാനുമായിട്ട് നിരന്തരം പ്രേമത്തിൽ കഴിയുക. അങ്ങനെ ചെയ്യുന്ന വ്യക്തി ഭക്തിഭാവം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ ഏത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ പ്രേമത്തിൽ ഏർപ്പെട്ടു. അതാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവനാണ് ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ. ഇനി ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തില് ഭഗവത് ഭക്തിയെ വളർത്താനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയുന്നു. വിശ്വാസം ഉറപ്പിച്ചാൽ ഉത്തമ ഭക്തന്മാരുമായി ബന്ധം സ്ഥാപിക്കാൻ ഭക്തിയിൽ വേഗത്തിൽ പുരോഗമിക്കാം. അപ്പോ നമുക്ക് മനസ്സിലായി, ഭക്തിയിൽ വളരാനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയുന്നു. വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഉത്തമ ഭക്തന്മാരുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഭക്തിയില് പുരോഗമിക്കാനായിട്ട് വേഗത്തിൽ തന്നെ സാധിക്കും. ഭഗവാന്റെ വിശ്വാസം ഉണ്ടെങ്കിൽ, നമ്മളിപ്പോ പറഞ്ഞില്ല, ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് പെട്ടെന്ന് തന്നെ ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. വിശ്വാസത്തോടെ ഉത്തമ ഭക്തന്മാരുമായി ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം നടത്താനും അവസരം ഉണ്ടാകും. ഇതിലൂടെ ഗ്രാജുവലി ഭക്തിയിലേക്ക് ഉയർന്ന വിവിധ ഘട്ടങ്ങൾ വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അനുഭവപ്പെടും. അപ്പൊ നമ്മൾ വിശ്വാസത്തോടെ ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമം ജപിക്കാനും ഇതൊക്കെ നമുക്ക് അവസരങ്ങൾ ഉണ്ടാകും. അപ്പൊ നമുക്ക് പതുക്കെ എന്തിലേക്ക് സാധിക്കും, ഭക്തിയിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. അങ്ങനെ പല പല ഘട്ടങ്ങളിലൂടെ നമുക്കറിയാം. ഫസ്റ്റ് നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠാരുചി, ആസക്തി, ഭാവം, പ്രേമം. അങ്ങനെ നമുക്ക് എവിടേക്ക് എത്താനായിട്ട് സാധിക്കും, ആ പ്രേമഘട്ടത്തിലേക്ക്, ശുദ്ധപ്രേമത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, വിശ്വാസത്തോടെ ഉത്തമ ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടണം. അവരുമായിട്ട് ഏർപ്പെട്ട് അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും അവരുമൊത്ത് നാമജപിക്കാനൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അങ്ങനെ ശുദ്ധപ്രേമത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. ഇത് ആർക്കാണ് ലഭിക്കുക ഇത്തരത്തിലുള്ള ഭാഗ്യം? മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ഇത് നേടാനായിട്ട് സാധിക്കുള്ളൂ.
നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോ ഭഗവാന്റെ പ്രേമത്തില് ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ആ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഭൗതികമായ സുഖദുഃഖങ്ങള്, ആ ദുഃഖങ്ങളൊന്നും ദർശിക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല എന്ന് പറയണ. കാരണം പരമാനന്ദത്തിലാണ് ആ വ്യക്തി. ഭഗവാനുമായിട്ടുള്ള ആ ഒരു പ്രേമം വളർത്തിയെടുത്തുകൊണ്ട് പരമാനന്ദത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ശാരീരികമായ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഭൗതികമായ ദുഃഖങ്ങളൊന്നും ദർശിക്കാൻ തന്നെ ആ വ്യക്തിക്ക് കഴിയില്ല എന്നാണ് ഇവിടെ ശിവൻ പാർവതിയോട് പറയുന്നത്. അതീന്ദ്രിയമായ സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാല ഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥ ദാസ ഗോസ്വാമിയുടെയും അതീന്ദ്രിയ സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധു എന്ന 1-ാം ഭാഗം ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. ഭക്തിരസാമൃത സിന്ധുവിന്റെ രചനാകാലത്ത് ശ്രീല ജീവഗോസ്വാമി സജീവമായി രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിലുള്ള പ്രസ്താവനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോ അങ്ങനെ ഒന്നാമത്തെ ഭാഗം ഏത് ഭാഗമായിരുന്നു നമ്മള് പഠിച്ചത്? 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് ഒന്നാമത്തെ ഭാഗം അല്ലെ, അത് ഏതാണ്? ഓർമ്മയുണ്ടോ? പഠിക്കാൻ തുടങ്ങിയത് ഏതാണെന്ന്? പൂർവഭാഗം അല്ലെ. അപ്പൊ പൂർവഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഹരേ കൃഷ്ണ. അപ്പൊ 18ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. 17ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആ ഗുണങ്ങൾ മാത്രം കേട്ടോ. ബാക്കി ആ 9 ഗുണങ്ങളെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അത് വേണ്ട, അത് പഠിക്കണമെന്നില്ല. ഇതില് ക്വസ്റ്റ്യൻ എന്താ തരേണ്ടത്? ഇത് പറയല്ലേ, നമുക്ക് ഇത് ക്വസ്റ്റ്യൻ ഇടാം.